ലീവ് പോകും നാട്ടിൽ നിന്നും ഒരു നാൾ പണ്ടൊരു നാളീ കടലും തീർത്ഥ കേന്ദ്രത്തിൽ വരുന്ന വ്യക്തികൾക്ക് തിരുശേഷിപ്പ് തൊട്ടു വണങ്ങി പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ അവിടെയുള്ള മാർത്തോമാ തരംഗൻ ഡിജിറ്റൽ ഷോ കാണാനും മാത്രമല്ല അവസരം, മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് പ്രശസ്തമായിട്ടുള്ള പെരിയാർ നദിയിലൂടെ അറബിക്കടല് കാണുന്നതിനായിട്ട് മാർത്തോമാ സ്ലിഹായുടെ നാമത്തിലുള്ള ഒരു ബോട്ട് തന്നെ തീർത്ഥകേന്ദ്രം ക്രമീകരിച്ചിട്ടുണ്ട്. മാർത്തോമാ സ്ലിഹായുടെ ആ നല്ല വരവ് അത് ഓർത്തുകൊണ്ട് മാർത്തോമാ സ്ലിഹായുടെ ഒന്നിച്ച് അറബിക്കടലിന്റെ അരികിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നൊരു ബോട്ട്, അതും മാർത്തോമാ സ്ലിഹായുടെ നാമത്തിൽ തന്നെ തീർത്ഥകേന്ദ്രം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് 38 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാനായിട്ട് ഉതകുന്ന രീതിയിലുള്ള ഒരു ബോട്ടാണ്. മാനസിക ഉല്ലാസത്തിന് ഇണങ്ങുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒന്ന്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും തിരുശേഷിപ്പ് വണങ്ങുകയും അതോടൊപ്പം തന്നെ സ്മൃതി തരംഗത്തില് കയറി തോമാ സ്ലിഹായുടെ വിഷനും മിഷനും മനസ്സിലാക്കുകയും മാർത്തോമാ സ്ലിഹായുടെ ഒന്നിച്ച് പെരിയാർ നദിയിലൂടെ ഒന്ന് യാത്ര ചെയ്ത് കുടുംബസമേതം വന്ന് യാത്ര ചെയ്യാനൊക്കെയുള്ള അവസരങ്ങളുള്ള ഒരു തീർത്ഥകേന്ദ്രമാണിത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ മാനസിക ഉല്ലാസത്തിനും പ്രാർത്ഥനയ്ക്കും സഹായിക്കും. സിസ്റ്ററോടൊന്നിച്ച് ഈ ബോട്ടില് കയറുവാനും യാത്ര ചെയ്യുവാനും ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാർത്തോമാ ബോട്ട് ഇവിടെ എന്ത് കാര്യം എല്ലാം അറിയപ്പെടുന്നത് മാർത്തോമാ പേര് വെച്ചിട്ടാണ്. ഇപ്പോൾ മാർത്തോമാ മന്ദിരം നമ്മൾ കണ്ടു, മാർത്തോമാ ചാപ്പൽ കണ്ടു, മാർത്തോമാ നമ്മള് ഡിജിറ്റൽ ഷോ, അതുപോലെ മാർത്തോമാ ബോട്ട്, തൊട്ടടുത്ത് ഇവിടെ മാർത്തോമാ ആശുപത്രിയും കൂടിയുണ്ട്. അവിടെ വളരെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സ്, ക്ലാരസ് സഭയിൽപ്പെട്ട സിസ്റ്റേഴ്സും ഈ ആതുരാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതുപോലെ മാർത്തോമാ ദേവാലയത്തിലെ ശുശ്രൂഷകൾ ചെയ്ത് ബഹുമാനപ്പെട്ട വൈദികരെ സഹായിക്കുന്നതും അവരാണ്. അതുപോലെ ഈ മാർത്തോമാ ബോട്ട് യാത്ര ഒരുപാട് സന്തോഷത്തോടെയാണ് നമ്മളിപ്പോൾ ഈ അഴിക്കോട് വന്നിറങ്ങുക. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളും മാർത്തോമയെ പറ്റി കൂടുതൽ കൂടുതൽ അറിയുവാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസ ദീപശിഖ നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞു തലമുറ തൊട്ട് പകർന്നു കൊടുക്കുവാനും നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് ഒരു അവസരം, ഇത്രയും നല്ലൊരു അവസരം ഒരുക്കി തന്ന ഇതിന്റെ എല്ലാം സാരഥി നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ആനടി വേലത്തിപ്പറമ്പിൽ അച്ഛൻ CMI അച്ഛനും ഒരുപാട് നന്ദി പറയുകയാണ്. ഇവിടെയുമുള്ള ബഹുമാനപ്പെട്ട അച്ഛന്മാരെയും ഈ മാർത്തോമാ സ്ലിഹായുടെ പൈതൃകം പകർന്നു നൽകുവാൻ അതിനുവേണ്ടി ഇവരുടെ ജീവിതം ഇവിടെ ഉഴിഞ്ഞുവെച്ചിരിക്കുകയാണ്. ദൈവം ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും അനുഗ്രഹിക്കട്ടെ, വിശ്വാസം വരദാനമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഒലീവ് പോകും നാട്ടിൽ